ഇന്നത്തെ വിഷയം ഹിസ്റ്ററി ടേക്കിംഗ്. രോഗിയുടെ ഹിസ്റ്ററി എടുക്കേണ്ട ഫോർമാറ്റ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഒരു സ്റ്റുഡൻ്റ് എങ്കിൽ ഈ ഫോർമാറ്റ് ഫോളോ ചെയ്യുക. ആദ്യമായി കൈകൾ ക്ലീൻ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേരും നമ്മൾ ആരാണെന്നും പേഷ്യൻറ്റിനോട് പറയുക. അതിനുശേഷം പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ്, അതായത് പേര്, വയസ്സ്, ജനനത്തീയതി, ജോലി എന്നിവ ചോദിച്ചറിയുക. അതിനുശേഷം നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പേഷ്യൻറ്റിനോട് എക്സ്പ്ലെയിൻ ചെയ്യുക. അതുപോലെ ഇതിനുശേഷം തുടരാനായി പേഷ്യൻറ്റിൻ്റെ അനുവാദവും വാങ്ങുക. അതിനുശേഷം രോഗിയുടെ അപ്പോൾ എന്തെല്ലാം രോഗങ്ങൾ ഉണ്ടെന്ന് ചോദിച്ചറിയുക. അതിനുശേഷം ഓരോ ലക്ഷണങ്ങളുടെയും ഫോക്കസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇപ്പോൾ പെയിൻ എങ്കിൽ എവിടെയാണ് പെയിൻ, പെയിൻ എന്നാണ് സ്റ്റാർട്ടായത്, പെയിൻ്റെ ക്യാരക്ടർ, പെയിൻ റേഡിയേറ്റ് ചെയ്യുന്നുണ്ടോ, പെയിൻ വരുന്ന സമയത്ത് എന്തെങ്കിലും വേറെ സിംറ്റംസ് കാണിക്കുന്നുണ്ടോ, അതോ എന്തെങ്കിലും സിംറ്റംസ് കാരണമാണോ പെയിൻ വരുന്നത്, പെയിൻ വന്നാൽ എത്ര നേരം നിൽക്കും, എന്തെങ്കിലും ചെയ്യുമ്പോൾ പെയിൻ കുറയുകയോ കൂടുകയോ ചെയ്യുമോ, എത്രത്തോളം പെയിൻ ഉണ്ട് എന്നീ ക്വസ്റ്റ്യൻസ് ഒരു പെയിനായി വരുന്നയാളോട് നമുക്ക് ചോദിക്കാം. അതിനുശേഷം മറ്റ് സിംറ്റംസ് ഉണ്ടെങ്കിൽ ആ സിംറ്റംസിൻ്റെയും ഫോക്കസ് ക്വസ്റ്റ്യൻ ചോദിക്കുക. പിന്നെ പെയിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് വച്ചുള്ള പല ക്വസ്റ്റ്യൻസും നമുക്ക് ഇവിടെ ചോദിക്കാം. ഇതോടെ ഹിസ്റ്ററിയുടെ ഡീറ്റെയിൽസ് നമ്മൾ മുഴുവനായി ക്ലിയറായി അവിടെ കാണിക്കണം. അതിനുശേഷം പേഷ്യൻറ്റിന് ഈ ലക്ഷണങ്ങൾ പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, ഇത് കാരണം എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടോ, നിങ്ങൾ എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നീ ക്വസ്റ്റ്യൻസ് നമുക്ക് പേഷ്യൻറ്റിനോട് ചോദിക്കാം. പിന്നെ ഒരു സ്ത്രീയാണ് നമ്മുടെ മുന്നിൽ രോഗിയായി വരുന്നതെങ്കിൽ മെൻസ്ട്രൽ ഹിസ്റ്ററി ക്വസ്റ്റ്യൻസ്, ഒബ്സ്റ്റെട്രിക് ഹിസ്റ്ററി ക്വസ്റ്റ്യൻസ്, ഗൈനക്കോളജിക്കൽ ഹിസ്റ്ററി ക്വസ്റ്റ്യൻസ് കൂടെ ചോദിക്കുക. പിന്നെ ഒരു കുട്ടിയാണ് രോഗിയായി വരുന്നതെങ്കിൽ ഒരു കുട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ മാതാപിതാക്കളോട് ചോദിച്ചറിയുക. ഡെവലപ്മെന്റൽ ഹിസ്റ്ററി ക്വസ്റ്റ്യൻസ് ചോദിക്കുക. ഇനി നമുക്ക് അടുത്തയിലേക്ക് പോകാം. എന്തെങ്കിലും മെഡിക്കൽ പ്രോബ്ലംസ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും സർജറി ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും മെഡിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും തരം അലർജി ഉണ്ടോ, പുകവലിയോ വെള്ളമടിയോ ഉണ്ടോ, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും ഇഞ്ചറി ഉണ്ടായിട്ടുണ്ടോ, ഫാമിലിയിൽ ആർക്കെങ്കിലും ക്രോണിക് ഇല്ലനസ് ഉണ്ടോ എന്നീ ക്വസ്റ്റ്യൻസ് രോഗിയോട് ചോദിക്കാം. ഇതിനുശേഷം പേഷ്യൻറ്റിനോട് ഹിസ്റ്ററി സമ്മറൈസ് ചെയ്ത് പറയുക. അതിനുശേഷം ഇനി എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ എന്ന് പേഷ്യൻറ്റിനോട് ചോദിക്കുക. ഞാൻ അടുത്തയിലോട്ട് പോകുന്നുവെന്ന് പേഷ്യൻറ്റിനോട് പറഞ്ഞ ശേഷം റിവ്യൂ സിസ്റ്റത്തിലേക്ക് പോവുക. ഒരു എക്സാമിനാണ് നമ്മൾ ഹിസ്റ്ററി എടുക്കുന്നതെങ്കിൽ എന്താണോ സിംറ്റംസ് ആ സിംറ്റംസിന് അനുസരിച്ചുള്ള സിസ്റ്റം ബേസ് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. നമ്മൾ കാണുന്നതും നോട്ട് ചെയ്യുക. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷണൽ ക്വസ്റ്റ്യൻസും ചോദിക്കുക. അതിനുശേഷം പേഷ്യൻറ്റിനോട് താങ്ക്സ് പറയുക. ഇതോടെ ഹിസ്റ്ററി ടേക്കിംഗ് കംപ്ലീറ്റ് ആകും. അടുത്ത് ഈ ഹിസ്റ്ററി നമുക്ക് ഒരു ഡോക്ടറിന് മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം. അത് എങ്ങനെ ചെയ്യണമെന്ന് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ റിവ്യൂ സിസ്റ്റം ക്വസ്റ്റ്യൻസും നമ്മൾ കണ്ടറിയേണ്ടതും എന്താണെന്ന് കൊടുത്തിട്ടുണ്ട്. ഈ സ്ലൈഡ് നോക്കി നിങ്ങൾക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും.
Thank you.